Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare Hare Rama Hare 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 Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Hare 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 Rama Hare Hare കൃഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ Rama Prabhuji. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വപാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബിന്ദു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളെ കുറവ് വേണമല്ല എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ഉണ്ടായിരിക്കും അല്ലേ, ഹോളിഡേ. ഹരേ കൃഷ്ണ. 6-7 പേര് കുറവുണ്ട്. 6-7 പേര് കുറവുണ്ട്. ചിലപ്പോ കേറുമായിരിക്കും പ്രഭുജി. അതല്ലേ, അപ്പൊ ഒന്ന് നോട്ട് ചെയ്തിരിക്കും. ഇങ്ങനെ മിസ്സാവുന്ന ആൾക്കാർ ഇന്നാരും ലീവ് പറഞ്ഞിട്ടില്ല, ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലെ ഞാൻ യൂട്യൂബില് കണ്ടതാ, ട്രാവൽ ചെയ്യായിരുന്നു, അതുകൊണ്ട് യൂട്യൂബ് ഓൺ ആക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു വഴി കൂടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ സ്ഥിരമായിട്ട് 1-2 ദിവസം സ്ഥിരമായിട്ട് മുടങ്ങുന്നവരെ ഒന്ന് മാതാജി ഒന്ന് വിളിച്ചിരിക്കട്ടാ. ഹരേ കൃഷ്ണ. ഞാൻ വിളിക്കാറുണ്ട് പ്രഭുജി. ഓക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരാഴ്ച മുടങ്ങും, പിന്നെ ഇനിയിപ്പോ എന്തുട്ടെന്നുള്ള രീതിയിൽ ചിന്തിക്കും അല്ലേ, അതിന് അടുത്ത ക്ലാസ് കയറാൻ നിൽക്കും, പിന്നെ അതോടുകൂടി മിസ്സായി പോകും നമ്മളെ. അപ്പൊ ഒന്ന് റിമൈൻഡർ കൊടുക്കാം. ഹരേ കൃഷ്ണ. ഇടയ്ക്കിട്ടൊക്കെ ഒന്ന് ദർശനം തരാൻ പറയാ, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. 5 ക്വസ്റ്റ്യൻസ് പറഞ്ഞതാണോ പ്രഭുജി? 5 ക്വസ്റ്റ്യൻസ് പറഞ്ഞില്ലല്ലോ അല്ലേ? 5 പറഞ്ഞിട്ടില്ല അല്ലേ? 5 ചെയ്യണം, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം അല്ലേ ആദ്യം നമുക്ക്. ഓക്കെ, 5 ക്വസ്റ്റ്യൻ ആൻസർ ആദ്യം ചെയ്യാം. ഹരേ കൃഷ്ണ.
ആകെ 2 ക്വസ്റ്റ്യനേ ഉള്ളൂ. 2 ക്വസ്റ്റ്യൻ രണ്ടല്ല ഉള്ളൂ. മൂന്നെണ്ണം ഉണ്ട്. 2ക്ക് 3 കൂട്ടാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ പ്രഭുവിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ല ഹരേ കൃഷ്ണ. ഞാൻ വിളിച്ചിട്ട് പോലും കിട്ടിയില്ല പ്രഭുജിനെ. അതെ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. അയ്യോ, എന്തെന്ന് അറിയില്ല കേട്ടോ, നെറ്റിന്റെ എന്തെങ്കിലും പ്രോബ്ലം കാരണമായിരിക്കും. കോളിംഗ് കാണിച്ചു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കാൻ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാം. എന്നല്ലല്ല നമ്മളെ സത്സംഗാവുള്ളൂ അല്ലെ, സാധുസംഘം. അത് പിന്നെ ഇവിടെ സപ്താഹമായിരുന്നേ. ഇവിടെ പ്രഭുജി ഇവിടെ സപ്താഹമായിരുന്നു. ഇപ്പൊ സപ്താഹം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ. ഇന്നത്തെ അവസാനത്തെ ദിവസമായിരുന്നു, 7ാമത്തെ ദിവസമായിരുന്നു. അതുകൊണ്ടായിരുന്നു. പിന്നെ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പേഴ്സണൽ പ്രോബ്ലം ആയിട്ടൊന്നും ഇങ്ങനെ ഇതായിരിക്കായിരുന്നു. അതുകൊണ്ടാ വരാൻ പറ്റാതിരുന്നു. സോറി. കുഴപ്പമില്ല പ്രഭു. ഹരേ കൃഷ്ണ. നമ്മള് മാക്സിമം ട്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ക്ലാസ്സില് യൂട്യൂബ് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കാണും, പിന്നെ നമ്മള് അത് വിടും. ഇത് നമ്മള് കാരണം കലിയുഗത്തിന്റെ പ്രത്യേകതകളാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിന്റെ പ്രത്യേകത അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. ദൈവീഹേഷി ഗുണമായ മമമായ ദുരന്തയെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞെന്ന്. പിന്നെ നമ്മള് ഇതിന്റെ ആരുമല്ല, മനസ്സിലായ. അപ്പൊ അത്രയും ഭഗവാൻ തന്നെ മായയുടെ ശക്തിനെ പറ്റി നമുക്ക് വർണ്ണിച്ചു തരുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്ത്രം 5 വിശദമാക്കുക. ആരാ പറയുന്നത്? തദേ ജതി തന്നെ ജതി തദ്ദൂരേ തദ്ദിഗേ താമുന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹൃതഃ. അല്ലേ? മാതാജി. ഹരേ കൃഷ്ണ. അർത്ഥവും പറയും. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. എന്തുകൊണ്ട് ആണ് ഭഗവാന് ആർച്ച വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്? ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാൻ തന്നെയാകയാൽ ഭഗവാന് സ്വന്തം ഇച്ഛാനുസരണം സൗണ്ട് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഭഗവാന് ആർച്ച വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്? ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാൻ തന്നെയാകയാൽ ഭഗവാന് സ്വന്തം ഇച്ഛാനുസരണം അതിനെ പരിവർത്തനം ചെയ്യാൻ കഴിയും. ഉദാഹരണമായി മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായ ആർച്ച വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയും. അതുകൊണ്ടാണ് ആർച്ച വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്. ശരിയാണോ? ശരിയാ. കുറച്ചും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആരെങ്കിലും വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? 3 പോയിന്റ് എഴുതിയിട്ടുണ്ട്. വായിച്ചോളൂ. സകല ശക്തികളുടെ അതിനുശേഷം സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു. ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു. ഭൗതിക പ്രതിയുടെ 3 ഗുണങ്ങളും വേറെ ക്വസ്റ്റ്യൻ. ഞാൻ ഒരുമിച്ചാണ് ക്വസ്റ്റ്യൻ കണ്ടത്, അതുകൊണ്ട് ഒരുമിച്ച്. രണ്ടാമത്തിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പറയും. രണ്ടാമത്തെ അത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഭൗതികമെന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാണിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. ഭക്തന്റെ ഭക്തിയുടെ ഉപാധിയായി ഭഗവാൻ അവിടെ സന്നദ്ധനാവുന്നത് കൊണ്ട്. ഓക്കെ. അപ്പൊ നമുക്ക് പല രീതിയിൽ എഴുതാം. അതിന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മള് എല്ലാ പോയിന്റും പറഞ്ഞതൊക്കെ കറക്റ്റ് ആണ്. അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു പോയിന്റിലേക്ക് വരുന്നത് ആത്മീയ ഊർജമായി പരിവർത്തനം ചെയ്യാൻ അവിടത്തേക്ക് വിഷമമില്ല.
അതാണ് പോയിന്റ്. അതായത് ഭഗവാന് ഭൗതികതയിലേക്കും കടക്കാൻ കുഴപ്പമില്ല. ഭൗതികത എന്ന് പറയുമ്പോൾ മരമായാലും ലോഹമാണെങ്കിലും എന്തായാലും അതിലേക്ക് കടക്കാൻ ഭഗവാന് കഴിയും. അതാണ് ഭഗവാന് ആത്മീയ ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമായി പരിവർത്തനം ചെയ്യാൻ അവിടത്തേക്ക് വിഷമമില്ല. ഊർജങ്ങളുടെ സ്രോതസ് ഒന്ന് തന്നെയായാൽ സ്വന്തം ഇച്ഛാനുസരണം അത് പരിവർത്തനം ചെയ്യാൻ അവയുടെ പ്രഭവ ശക്തിക്ക് കഴിയുമല്ലോ. അതായത് എല്ലാത്തിന്റെയും സ്റ്റാർട്ടിങ് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ആത്മീയയിലായാലും ഭൗതികതയിലും ഭൗതികത്തിൽ നിന്ന് ആത്മീയതയിലേക്കും ആത്മീയതയിൽ നിന്ന് ഭൗതികതയിലേക്കും ഭഗവാന് കടക്കാൻ കഴിയും. അത് കാരണം കൊണ്ട് നമ്മൾ ഭൗതികതയിലായത് കാരണം കൊണ്ട് നമുക്ക് ഏത് രൂപത്തിൽ, അതായത് ഏത് പറയണത് വിഗ്രഹങ്ങൾ അതല്ലേ, ഏത് വസ്തുക്കൾ മണ്ണ്, ശില, മരം എന്നിവയിൽ നിർമ്മിതമായ ആർച്ച വിഗ്രഹങ്ങൾ പ്രത്യക്ഷനായിരിക്കാൻ അവിടേക്ക് കഴിയും. അപ്പൊ അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഭൗതികയിൽ നിന്ന് ആത്മീയതയിലേക്ക് ഭഗവാന് കടക്കാൻ കഴിയും. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മ ഭൗതികാവസ്ഥയിലുള്ളപ്പോ നമുക്ക് കാണാൻ വേണ്ടി, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ എന്താണ്, മരം, കല്ല്, അതുപോലെ തന്നെ ഏത് ലെവലിലാണെങ്കിൽ ശില, ഏതിലേക്ക് വേണമെങ്കിലും ഭഗവാന്റെ ശക്തിയെ മാറ്റാൻ കഴിയും എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാനെ അതിൽ കൂടെ ദർശിക്കാൻ കഴിയും. അതിനൊരു ഉദാഹരണം പറയുന്നത് ആർച്ച വിഗ്രഹങ്ങളെ പറ്റി ഭഗവതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലെ. അതായത് കുറെ പോസ്റ്റ് ഓഫീസ് ഉണ്ടെങ്കിലും കുറെ ബോക്സുകൾ ഉണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ്, അവിടെ ആധികാരികമായിട്ട് കത്ത് പോസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഏതെങ്കിലും പോസ്റ്റ് കൊണ്ടിട്ടാൽ പോരാ, ഏതെങ്കിലും ബോക്സിൽ കൊണ്ടിട്ടാൽ പോരാ, പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിടണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആർച്ച വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ അധികാരികപ്പെട്ടിട്ടുള്ള ഒരു രൂപമാണ്. ആ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയുമ്പോ എല്ലാ കല്ലിലും ഉണ്ടെന്ന് പറഞ്ഞാലും കല്ലിലുണ്ടെങ്കിലും നമ്മൾ എന്താണ്, ആ കല്ലിനൊരു രൂപം കൊടുത്ത് അതിൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത് അപ്പൊ കുറച്ചും കൂടെ അതിന്റെ ഊർജം കൂടിക്കൊണ്ടിരിക്കും. അത്രേ ഉള്ളൂ. ഊർജങ്ങളുടെ സ്രോതസ് എന്ന് പറയുന്നത്, ഊർജങ്ങളുടെ സ്രോതസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഊർജം ഊർജമാക്കി ഭഗവാന് മാറ്റാൻ കഴിയും. അല്ലെങ്കിൽ ആത്മീയ ഊർജത്തെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയും. അപ്പൊ എഴുതേണ്ടത് ഇത്രയാണ്. എന്താണ്, ആർച്ച വിഗ്രഹങ്ങൾക്ക് പ്രത്യക്ഷം മണ്ണ്, ശില, മരം എന്നിവയിൽ നിർമ്മിതമായ ആർച്ച വിഗ്രഹങ്ങൾക്ക് ആർച്ച വിഗ്രഹങ്ങളിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടാൻ കഴിയും. കാരണം അദ്ദേഹത്തിന് ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമായി പരിവർത്തനം ചെയ്യാൻ കഴിയും. പിന്നെ ബാക്കിയുള്ള പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. പിന്നെ 2-3 പേര് കുറച്ചും കൂടെ മാറ്റപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞത്? ലീനമാത ആചാര്യ പറഞ്ഞത്. പിന്നെ ഭൗതിക ഊർജത്തിനെ പിന്നെ ആരും കൂടെ പറഞ്ഞല്ലോ. ആര് പറഞ്ഞത്? ഞാൻ പറഞ്ഞിരുന്നു നിഷ. അനീഷ മാതാജി. ഓക്കെ, വീഡിയോ നമുക്ക് പെട്ടെന്ന് വീഡിയോ ഓഫ് ചെയ്ത് പറയുമ്പോഴാണ് നമുക്ക് പിടികിട്ടാത്തത്. വേറെ ഒരാളും കൂടി പറഞ്ഞായിരുന്നു. ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ വായിച്ചിട്ടുണ്ടായിരുന്നു. മാതാജി അല്ല, വേറെ വീഡിയോ ഓണാക്കാത്ത ലീലാമാതാജി പറഞ്ഞു. ലീലാമാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ലീലാമാതാജി. ഹരേഷ്ണ സതിമാതാജിയാണോ? അങ്ങനെ ആരാ പറഞ്ഞു? അദ്ദേഹത്തിന് ഭൗതിക ഊർജത്തിനെ എന്താക്കി, ഭൗതിക ഊർജത്തിനെ ആത്മീയ ഊർജമാക്കും ആത്മീയ ഊർജത്തിനെ ഭൗതിക ഊർജമാക്കി മാറ്റാൻ ഭഗവാന് കഴിയും. രമാമാതാജിയാണോ എന്ന് പറഞ്ഞു. ഹരേഷ്ണ. അതെ രമാമോഹൻ മാതാജി. രമാമോഹൻ മാതാജി ഉണ്ടോ? ഹരേഷ്ണ ഉണ്ട്, ആളിപ്പോ മ്യൂട്ട് ചെയ്ത. ഞാൻ വായിച്ചത്, ഭൗതികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. ഓക്കെ, അത് കറക്റ്റ് ആണ്. ആ പോയിന്റ് മാതാജി പറഞ്ഞു. അതിന് മാതാജിയുടെ പോയിന്റ് വിളിച്ചത് ഞാൻ. മാതാജി പറഞ്ഞ കറക്റ്റ് പോയിന്റ് തന്നെയാണ്. ഭക്തൻ കാക്ഷിക്കുന്ന രൂപത്തില് ഭഗവാന് മാറ്റാൻ കഴിയാൻ പറ്റും. അതെ അതെ, അതന്നെ എഴുതി ഭക്തന്റെ. പക്ഷെ അതിന് കാരണം എന്ന് പറഞ്ഞത് ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമാക്കി ഭഗവാന് മാറ്റുന്നതിന് ഒരു വിഷമവും ഇല്ല. കോഴിക്കോട്ടെത്തി. ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. എന്തുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു? സകല ശക്തികളുടെയും നിരന്തരമായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ
സ്വന്തം ഇഷ്ടാനുസരണം ഓജസ്സിനെ അവിടുത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ ഭഗവാൻ നിർഗുണനാണ്. സകല ശക്തികളുടെയും മാതാജിയുടെ സൗണ്ട് അത്ര ക്ലിയർ ആവുന്നില്ല. കുഴപ്പമില്ല, എത്ര ഉള്ളൂ. 3 ഗുണങ്ങൾക്ക് അധിപനാണ് അല്ലെങ്കിൽ അതീതനാണ് ആര്? ഭഗവാൻ. അതാണ് ഈ 3 ഗുണങ്ങളും ഭഗവാനെ ബാധിക്കില്ല. രജോ സത്ത് രജോ തമോ ഗുണങ്ങൾ ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ്. അത് കാരണം കൊണ്ടാണ് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നത്. അങ്ങനെ എഴുതിയിട്ടുള്ളത് പ്രഭുജി. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളും സത്വം തേജസ് തമസ് ഭഗവാനെ ബാധിക്കില്ല. അതിനാൽ ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു. അത് മതി. ഹരേ കൃഷ്ണ. അങ്ങനെ എഴുതിയാൽ മതി. അങ്ങനെ എഴുതിയാൽ മതി. അതാണ് അതിന്റെ കറക്റ്റ്. ഇത് സ്ലൈഡിൽ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, തെറ്റൊന്നുമില്ല മാതാജി. നമ്മള് കുറച്ചും കൂടെ ക്ലാരിറ്റി കൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് മാതാജി എഴുതിയതും കറക്റ്റ് ആണ്. പക്ഷെ ഇതൊന്നും കൂടെ ആകുമ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് അല്ലേ? നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മള് ഷോർട്ട് കട്ടാണ് അല്ലേ? ഭക്തി നമ്മളെ ഷോർട്ട് കട്ടാണ്. നമ്മളോട് പറഞ്ഞ എന്താണ്? നാമം ജപിച്ചാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. വലിയ കാര്യങ്ങൾ പറയാറില്ല എന്നത് പറഞ്ഞ പോലെ നമ്മൾ ഷോർട്ട് കട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല. അതീതനാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അത് കാരണം കൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു. എളുപ്പ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്ര മതി. അപ്പൊ അടുത്തത് ഈ ശ്ലോകം പറയുക. ഈശവാസുപനിഷത്ത് മന്ത്രം 6. മന്ത്രം 6 പറയുന്നത് യസ്തു സർവാണി ഭൂതാനി ആത്മന്യവാനി പശ്യതി സർവഭൂതേഷു ജതാത്മാനം തതോ ന വിജഗുപസ്ഥതേ. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഒരു കഴിഞ്ഞതിൽ നമുക്ക് ഭഗവാനെ പറ്റി 2 മന്ത്രങ്ങൾ ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇനി നമുക്ക് ഭക്തൻ എന്താണെന്ന് പറഞ്ഞു തരുന്നു. ഈ ഭക്തനെ ഭഗവാനെ കിട്ടുള്ളൂ. അതാണ് പ്രത്യേകത. അതിന്റെ ആയ ലെവലാണ് പറയുന്നത്. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെട്ട് സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളെ കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതാണ് പറഞ്ഞത്. ഇത് പറയാൻ ഒക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് അല്ലേ? സംഗതി ശരിയാണ്. പക്ഷെ ഇത് പ്രാക്ടിക്കലാക്കാൻ പറ്റും നമുക്ക്. ഇത് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന പേരൊന്ന് എന്താണ് പറയാ, റൈസിന് ഹാൻഡ് ചെയ്തേ. പറ്റുമോ പ്രഭുജി? അതാണ് ഞാൻ ചോദിക്കുന്നത്. നടക്കുന്ന കാര്യമൊന്നുമല്ല. എല്ലാത്തിനും ഭഗവാനെ കാണാൻ. അപ്പൊ അതാണ് ആരോ പറഞ്ഞു തരുന്നത്? ഈശവാസ ഉപനിഷത്തിൽ വേദങ്ങളിൽ പറഞ്ഞ കാര്യമാണ്. ഇതാണ് ഭക്തൻ എന്ന് പറയുന്നത്. അതിനു മുന്നേ ഭഗവാനെ പറ്റി പറഞ്ഞു. അത് നമുക്ക് പിടികിട്ടൂല അല്ലെ? എല്ലാവരും ഉള്ളിലും എല്ലാവരും പുറത്തും ദൂരസ്ഥനാണ്. അപ്പൊ ഭഗവാൻ എന്താണെന്ന് മനസ്സിലായി. ഇനിയും ആ ഭഗവാനെ കാണാൻ പറ്റുന്ന വ്യക്തിനെ പറ്റി പറയുന്നതാണ് ഭക്തൻ. ഭക്തൻ ഇങ്ങനെ ആയിരിക്കുന്ന പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്കാണ് ഉയരേണ്ടത്. അതല്ല ഭഗവാൻ എന്ന് പറഞ്ഞ മാധുര്യാണ് അല്ലെ? ഭഗവാന്റെ നയനം മധുരം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാതും മധുരമാണ്. ആ മധുരം നമുക്ക് പെട്ടെന്ന് കിട്ടൂല. അതിന് ഇത്രയും പരീക്ഷണങ്ങൾ ഘട്ടങ്ങൾ കഴിഞ്ഞ് എത്തിയാലോ ആ മാധുര്യത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ഒന്നിനും വെറുക്കില്ല. എല്ലാത്തിലും ഭഗവാനെ കാണാൻ കഴിയും. എല്ലാ ജീവരാശികളിലും എല്ലാ ജീവരാശികളും അവിടുത്തെ വിഭിന്നാംശങ്ങളായെന്ന് കാണാൻ കഴിയും. എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ കഴിയും. എല്ലാത്തിനും ഭഗവാനായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയും. ഇങ്ങനൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മള് ഭക്തിയുടെ പരിപൂർണ അവസ്ഥയിലേക്ക്, ഒരു ഭക്തൻ, പരിശുദ്ധ ഭക്തൻ എന്നുള്ള അവസ്ഥയാണ് എന്ന് പറയുന്നത്. ഇങ്ങനെ എത്തുമ്പോഴാണ് ഭഗവാൻ എങ്ങനെ മനസ്സിലാവും? ഭഗവാൻ ദൂരത്തും അതുപോലെ തന്നെ വിദൂരസ്ഥനും സമീപസ്ഥനാണെന്ന് മനസ്സിലാവും. ഭഗവാൻ അകത്തും പുറത്തുണ്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തൻ ഇങ്ങനെ ആയിരിക്കണം. അല്ലാത്തിടത്തോളം കാലം നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അതാണ് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ പറയുന്നത്, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാണെന്ന്. നമ്മളിൽ എല്ലാവരും ഒക്കെയാണ് ഭക്തരാണ്. നമുക്ക് സംബന്ധിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ പോകും, ഭഗവാന്റെ ഇത് കേൾക്കും, കീർത്തനങ്ങളോ അതൊക്കെ ശരി. പക്ഷെ അയ ലെവല് എന്ന് പറഞ്ഞു നമ്മൾ സുഹൃതികളെ കൂട്ടത്തിൽ തന്നെയാണ്. കാരണം ദുഃഖമുള്ളപ്പോഴും
നമ്മ ഭഗവാനെ വിളിക്കുന്നുണ്ട് അല്ലെ? ആഗ്രഹമുള്ളപ്പോഴും ഭഗവാനെ വിളിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഭഗവാന്റെ അടുത്ത് പോകാറുണ്ട് നമ്മള്. ഇതെന്താണ് എന്റെ ജീവിതത്തിൽ, ഇതെന്തായി പ്രശ്നങ്ങൾ, ഒരു പിടുത്തമില്ല. അപ്പോഴും ആ ജിജ്ഞാസ അതിലും പോവും. പിന്നെ ജ്ഞാനികള്, അവർക്ക് കാര്യങ്ങൾ അറിയാം, എന്നിട്ട് അവർക്ക് പിടുത്തം കിട്ടുന്നില്ല. ഋഷീശ്വരന്മാര്, ദേവന്മാർക്ക് പോലും ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ അവസ്ഥ ഉള്ളവര് ഫസ്റ്റ് ലെവലിൽ എത്തി എന്നാ പറയുന്നത്. ഫസ്റ്റ് പരീക്ഷണം കഴിഞ്ഞു. ഭൗതികത ലെവലിലുള്ള അതായത് ബഹിരംഗ ശക്തിയുടെ ഫസ്റ്റ് പരീക്ഷണം കഴിഞ്ഞു. ഇനി അടുത്ത പരീക്ഷണ ഘട്ടങ്ങൾ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പൊ അതിന് നമ്മൾ പ്രഹ്ലാദ് മഹാരാജനായിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. എത്ര പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും നോ പ്രോബ്ലം. മനസ്സിലായ? ആ അവസ്ഥയിൽ എത്തണം. അവരാണ് ഭക്തൻ എന്ന് പറഞ്ഞു തരാണ് ഈ മന്ത്രത്തില്. സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹാവ്യക്തിയാണ് മഹാഭാഗവതർ. അപ്പൊ ഭക്തരെ ശരിക്കും മഹാഭാഗവതർ എന്ന് പറയും. അതായത് എല്ലാ വസ്തുക്കളിലും, സകല വസ്തുക്കളിലും. അതാണ് നമ്മൾ ജനറലായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരം എന്ന് പറയുമ്പോൾ പ്രകൃതി നിർമ്മിതമാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്, ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ അതും ഭഗവാനാണ്. നമ്മൾ ഉള്ളിലുള്ളത് ജീവാത്മാവും ഭഗവാനായി, പരമാത്മാവും ഭഗവാനായി, പ്രകൃതിയും ഭഗവാനായി, അപ്പൊ എല്ലാവരുടെയും ഭഗവാനായി. അപ്പൊ എന്താ സംഭവം? അത് മുഴുവനും ബ്രഹ്മമായി അല്ലെ? കംപ്ലീറ്റ് ബ്രഹ്മമായി. അതിനെ തന്നെ നമ്മൾ ജീവാത്മാവിനെ എടുത്തു നോക്കിയാലും അത് ബ്രഹ്മാണ്, പരമാത്മാവിനെ എടുത്തു നോക്കിയാലും അതും ബ്രഹ്മം. അതാണ് കംപ്ലീറ്റ് ബ്രഹ്മമായി എന്ന് പറയുന്നതിന്റെ കാര്യം. അപ്പൊ ഇത് മനസ്സിലാണ്. സകല വസ്തുക്കളിലും, ഒരു വസ്തു എല്ലാ വസ്തുക്കളെയും പരംപുരുഷനെ ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തികളെയാണ് മഹാഭാഗവത് അല്ലെങ്കിൽ മഹാഭക്തർ എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിത്തിന് 3 ഘട്ടങ്ങളുണ്ട്. അത് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ സാമാന്യ ഭക്തർ അല്ലെ? നമുക്ക് ഭഗവാനോട് ഇഷ്ടമുണ്ട്, ഭഗവാനോട് ഭയമാണ്, നമ്മളെ ആഗ്രഹങ്ങളുണ്ട്. ഇതൊക്കെ ജനറൽ ആയിട്ട് എല്ലാവരിലും ഉണ്ടായിരുന്ന ഒരു പുതുഭക്തൻ എന്നുള്ള ലെവലിലുള്ളവരാണൊക്കെ നമ്മളെല്ലാവരും. അപ്പൊ അതിനെ തന്നെ അങ്ങനെ ഭക്തന്മാരെ ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിന് താഴെയുള്ളവരുണ്ട്, അതിലേക്ക് പോയിട്ടില്ല. ഇത് ഫസ്റ്റ് LKG അഡ്മിഷൻ കിട്ടിയ കുട്ടികളെ പറ്റിയാണ് പറയുന്നത്. താഴത്തെ കുട്ടികളെ പറ്റി ഇപ്പൊ പറയുന്നില്ല. അപ്പൊ ഫസ്റ്റ് ലെവലിലുള്ള ആയ ഭക്തർ എന്ന് പറഞ്ഞ കനിഷ്കാധികാരി നമ്മൾ പഠിച്ചിട്ടുണ്ട്. മധ്യമധികാരി, ഉത്തമാധികാരി നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞില്ല? ഇത് പറഞ്ഞത് ഇല്ല, പറഞ്ഞിട്ടില്ല അല്ലെ? അപ്പൊ കനിഷ്കാധികാരി ഇപ്പൊ 6ആം മന്ത്രം. ഇപ്പൊ നമ്മൾ ഭക്തൻ എന്തായിരിക്കുന്ന എന്ത് പറഞ്ഞു 6ആം മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ നമുക്കറിയാം നമ്മൾ എന്തായാലും ആ ലെവലിൽ എത്തിയിട്ടില്ല അല്ലെ? എല്ലായിടത്തും ഭഗവാനെ കാണാം, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ കാണാം എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടില്ല. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു തരാണ് സാധാരണ രീതിയിൽ. അപ്പൊ അതിനെ വെച്ച് നമ്മൾ വിഷമിക്കണ്ട, അയ്യോ ഞാൻ ഭക്തനല്ല. നമ്മളും ഭക്തർ തന്നെയാണ്, പക്ഷെ നമ്മളിൽ ഭക്തര് ലെവല് താഴെയാണ്. അപ്പൊ ജനറൽ ആയിട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് ഭക്തരെ. അതാണ് ഒന്നാമത്തെ കനിഷ്കാധികാരി, അത് നമ്മളെ അവസ്ഥ. മധ്യമധികാരി, ഉത്തമാധികാരി. ഈ ഉത്തമാധികാരികളെ ലെവലിൽ എത്തുമ്പോഴാണ് ഈ പറഞ്ഞ മന്ത്രം പ്രാക്ടിക്കലാവുക. അവർക്ക് ഇതൊക്കെ മനസ്സിലാവും. അല്ലാത്തവര് അതിനേലും താഴെയായിരിക്കും, അല്ലാത്തവര് അതിനേലും താഴെയായിരിക്കും. പിന്നത്തെ താഴിനെ പറ്റി ചിന്തിക്കേണ്ട നമ്മൾ. കാരണം അത് അതിനെ താഴെയുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികളാവാം. അങ്ങനെ പല ലെവലിലേക്ക് അവർ കടന്നു പോകും. അതിൽ തന്നെ കുറെ സെക്ഷൻ ഉണ്ട്, അതിലേക്കൊന്നും വേണ്ട. ജനറൽ ഫസ്റ്റ് കാറ്റഗറിയിൽ കനിഷ്കാധികാരി. കനിഷ്കാധികാരി എന്ന് പറഞ്ഞാൽ പ്രാരംഭ ഭക്തൻ. അതായത് നമ്മളെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മ ഭക്തർ തന്നെയാണ്, ഒരു സംശയമില്ല. നമ്മ ഭക്തരല്ലെങ്കിൽ നമ്മൾ ഇത് കാണാനോ കേൾക്കാനോ ഇതിലേക്ക് ഇൻട്രസ്റ്റ് വരില്ല. നമുക്ക് ഇതില്ലാതെ എന്തെല്ലാം ആക്ടിവിറ്റീസ് നമുക്ക് ചുറ്റുപാടുണ്ട്, നമ്മൾ അതിലേക്ക് പോകാണ്ട് ഇതിലേക്ക് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ഭക്തി അല്ലെങ്കിൽ എന്തോ ഒരു ജന്മ സുഹൃതം നമുക്കുള്ളത് കാരണമാണ് നമുക്ക് ഇതിൽ വരുന്നത്. അപ്പൊ അവിടെ നിന്ന് തൊട്ട് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ കനിഷ്കാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. അയാൾ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു. സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. നമ്മളെല്ലാവരും ചെയ്യുന്ന രീതി. നമുക്ക് എന്താണ് ചില വിശ്വാസങ്ങൾ നമ്മുടെ ഉള്ളിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലെ? നമ്മളെ ചുറ്റുപാടും ഒക്കെ ആയിട്ട് നമുക്കറിയാം. അപ്പൊ നമ്മൾ എന്താ ക്ഷേത്രങ്ങളിലൊക്കെ പോകും, ക്ഷേത്രത്തിന്റെ നിയമം അനുസരിച്ച് ക്ഷേത്ര ആരാധനകൾ ചെയ്യും. പിന്നെ ചില നിയമങ്ങൾ അറിയാം, അനുഷ്ഠാനങ്ങൾ അറിയാം, ആചാരങ്ങൾ അനുസരിച്ച് നമ്മൾ ഇങ്ങനെ പോണതിനാണ് നമ്മൾ എന്താണ് ഫസ്റ്റ് ലെവലിൽ സാക്ഷാത്കാരം. അതായത് ഫസ്റ്റ് ലെവലുള്ള ഭക്തൻ, അതാണ് കനിഷ്കാധികാരി എന്ന് പറയുന്നത്. ഇവിടെയാണ് പ്രശ്നം. ഈ പീരീഡ് നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഞാൻ അതിന് ജസ്റ്റ് പ്രാക്ടിക്കൽ ആയിട്ട് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മൾ 3 മണി ക്ലാസ് കാണുന്നുണ്ട് അല്ലേ? നമ്മള് ഈ ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് ഒരു നിരീശ്വരവാദിയുടെ ക്ലാസ് ഒരു 2 മാസം ശരിയായിട്ട് ഇങ്ങോട്ട് കാണാം.
അപ്പൊ നമുക്കുണ്ടാവുന്ന മാറ്റം എന്തായിരിക്കും? നമ്മൾ നിരീശ്വരവാദി പറയുന്നത് ശരിയാന്ന് വരുന്നതെന്ന് കരുതും അല്ലേ? അതാണ് പ്രോബ്ലം. അതാണ് നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിയാണ് ആഗ്രഹിക്കുന്നത്, ഭക്തിയുടെ കാര്യങ്ങൾ കൂടുതൽ കേൾക്കാം. അതായത് നമ്മളെ ഭക്തി ഉറച്ചിട്ടില്ല, നമ്മൾ ഭക്തി ഉറക്കണ ഒരു സമയമുണ്ട്. അതാണ് മധ്യമാധികാരി ലെവലെത്തുമ്പോൾ ഭക്തി ഉറച്ചിട്ടുണ്ടാവും. പിന്നെ നിരീശ്വരവാദി അല്ല, ഏത് ലെവലിലെ ആൾക്കാരും എന്ത് പറഞ്ഞാലും ഭക്തി വിടൂല. അത്രയും നമ്മളെ ഭക്തി ഉറച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതിന് അടുത്ത ലെവല്, അതിന്റെ ഉന്നതമായ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരീശ്വരവാദിനെ ഭക്തനാക്കി മാറ്റും ആ വ്യക്തി. മനസ്സിലായ? റൊട്ടേഷൻ നടക്കും. അതാണ് പ്രഭാത് സ്വാമി ചെന്ന് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും പോയിട്ട് അവിടെ നമ്മൾ പറഞ്ഞ 4 യമനിയമങ്ങളാണ് അവരുടെ സന്തോഷം അല്ലെ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ അവരിന് നേരെ ഓപ്പോസിറ്റിലേക്ക് കൊണ്ടുവന്നു. അതാണ് ഉത്തമാധികാരികളുടെ കഴിവെന്ന് പറയുന്നത്. നമ്മളുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് വീണു പോകും. കനിഷ്ക ലെവലിലാണ്. നമുക്ക് ഭക്തി ഉണ്ട്, പക്ഷെ എന്താണ്, നമുക്ക് പല സംശയങ്ങളാണ്, നമുക്ക് ഉറപ്പില്ല. അപ്പൊ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ ശ്രവണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ക്ലാസ്സുകൾ കാണണം, വായിക്കണം, ക്ഷേത്രങ്ങളിൽ പോകണം, ക്ഷേത്ര ദർശനം നടത്തണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്തിനാ? ഭക്തിപരമായ മുന്നേറ്റത്തിനുള്ളതാണ്. അപ്പൊ കനിഷ്കാധികാര കുറെ ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് പറയണം. നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ക്ഷേത്രത്തിൽ പോകും, നമ്മൾ അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യും, പക്ഷെ നമുക്ക് ഉറച്ചിട്ടില്ല. നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടി തുടങ്ങും. അത്തരം ഭക്തർ ആരാധന സ്ഥലം ഒഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനല്ലെന്ന് കരുതുന്നു. ഭക്തിയുദ്ധ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലേക്ക് എത്തിയിരിക്കുന്നുവോ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നവരാണ് അയാളെന്ന് അറിയില്ല. അപ്പൊ എന്താണ്, ഈ ലെവലിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പിലുള്ളവരെന്താണ്, ക്ഷേത്രത്തിന്റെ ഉള്ളിൽ മാത്രം ഭഗവാനുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറും അല്ലെ. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഭയങ്കര ഭക്തരായിരിക്കും. ആ അവസ്ഥ എന്ന് പറയുന്നത് കനിഷ്ക ലെവലിൽ നിന്നാണ്. അത്രയും ആയിട്ടുള്ളൂ ഭക്തിപരമായിട്ട്. അപ്പൊ അതേപോലെ തന്നെ ഭക്തിയുദ്ധ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിൽ എത്തിയിരിക്കുന്നതെന്നോ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാണെന്നോ അയാൾക്കറിയില്ല. അപ്പൊ ആരാണ് ഭക്തൻ ആരാണ് അഭക്തൻ എന്ന് ആ വ്യക്തിക്ക് അറിയില്ല. ഒരു ഭക്തനെ കണ്ടു കഴിഞ്ഞാല് കുറെ ചന്ദനം തേച്ച് നമ്മൾ കാഷായി ഇട്ട് കഴിഞ്ഞാൽ പുതുഭക്തൻ വിചാരിക്കും ആളാണ് ഗുരു. ഇതൊന്നും ചെയ്യാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞ് വിചാരിക്കും അയാള് ഭക്തനല്ലാന്ന്. അതായത് ഒരു ഭക്തനടക്കം തിരിച്ചറിയാൻ കഴിയില്ല ആർക്ക്? കനിഷ്ക ലെവലിലുള്ള ഭക്തന്മാർക്ക്. അത് കാരണം കൊണ്ടാണ് കനിഷ്ക ലെവലിലുള്ള ഭക്തന്മാര് വഴിതെറ്റി പോവാ, സിദ്ധന്മാരെ പിറകെ പോവാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മായാജാലം കാണിക്കില്ല, അല്ലെങ്കിൽ ശാസ്ത്രത്തെ തന്നെ പല രീതിയിൽ വ്യാഖ്യാനിച്ച് അത് ശരിയാണെന്ന് തോന്നാം. അത് കാരണം കൊണ്ടാണ് ഭക്തി വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭക്തി നശിച്ചു പോകും നമ്മളെ. കാരണം നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചു നോക്കാം, നമ്മൾ ഒരു ഭക്തിയിൽ ഇങ്ങനെ വിശ്വസിച്ച് പോയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് മനസ്സിലാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ആ ഭക്തി തന്നെ നമ്മളേക്ക് പോകും. അത് കാരണം കൊണ്ടാണ് ഭക്തിയിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ ആയിരിക്കണം. ഓരോരുത്തരും ഇന്റർപ്രിട്ടേഷൻ അതിന്റെ ആവശ്യമില്ല. കറക്റ്റായിട്ട് നമ്മളെ ഗ്രന്ഥങ്ങളിൽ ഇന്നെന്ന് പറഞ്ഞ് ലൈൻ ബൈ ലൈൻ അയച്ച് എഴുതിയിട്ടുണ്ട്, അതേപോലെ ഫോളോ ചെയ്യണം. അവരിഷ്ടത്തിന് മാറ്റാനുള്ളതല്ല, മായാജാലം കാണിക്കാനുള്ളതല്ല. ഇത് മായാജാലം കാണിക്കണം, അത് വേറെ ലെവല്. അപ്പൊ എന്നാ പറഞ്ഞ ഈ ഭക്തന്മാര്, അത് പുതുഭക്തന്മാര് കനിഷ്ക ലെവല് ഇങ്ങനെ പല വീഴ്ചകളും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരെ ഭക്തി ഉറച്ചിട്ടില്ല. അവര് ക്ഷേത്രം അതിനോട് ചുറ്റിപ്പറ്റിട്ടുള്ള വിശ്വാസങ്ങൾ മാത്രമായിരിക്കും അവർക്കിൽ ഉണ്ടാവുക. അത് കാരണം കൊണ്ട് കനിഷ്ക ഭക്തന്മാർ വളരെയധികം ശ്രദ്ധിക്കണം. അവര് എന്താ ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് നമ്മളെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യണം. അതിന് നിത്യം ഭാഗവത സേവയാ. ആ ഗ്രന്ഥങ്ങൾ നമ്മൾ പാരായണം ചെയ്യുമ്പോഴോ നമുക്ക് അതിന്റെ ബുദ്ധിശക്തി കിട്ടുള്ളൂ. അപ്പൊ അത് ചെയ്യണം എന്ന് പറയുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കൂട്ടര് ഇവരാണ് മധ്യമധികാരികൾ. ഇവര് ഇത്തരം ഭക്തന്മാർ 4 വിഭാഗം സത്തകളിൽ നിന്ന് വ്യത്യാസം മനസ്സിലാക്കുന്നു. രണ്ടാം തരത്തിലുള്ള ഭക്തിയതിൽ ഇത്തരത്തിലുള്ള ഭക്തന്മാർ 4 വിഭാഗം സത്തകളിൽ നിന്ന് വ്യത്യാസം മനസ്സിലാക്കുന്നു. അതായത് അവരെ ലെവലിലേക്ക് എത്തുമ്പോ അവർക്ക് ഭക്തി ഉറച്ചിട്ടുണ്ടാവും. ആര്? രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് കടുമ്പോഴേക്കും അവർക്ക് ഭക്തി ഉറച്ചിട്ടുണ്ട്. പിന്നെ അവരെ മാറ്റാൻ പറ്റില്ല. പക്ഷെ എന്താണ്, അവർക്ക് എന്താ, മറ്റുള്ളവരെ ഭക്തനാക്കി മാറ്റാനുള്ള കഴിവുണ്ടായിട്ടുണ്ടാവില്ല അവര്. പക്ഷെ അവര് ഭക്തരായിട്ടുണ്ടാവും. അവര് പരിപൂർണമായിട്ട് ഭക്തരില് ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം വന്നിട്ടുണ്ടാവും. അവർക്ക് ഒരു ഗുണം കിട്ടിയിട്ടുണ്ടാവും. ആ ഗുണം എന്ന് പറയുന്നത് അവർക്ക് ഭഗവത് ഭക്തന്മാർ, പരമപുരുഷന്റെ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ,
ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികർ. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇതാണ് ഭഗവാൻ, ഇതാണ് ഭഗവത് ഭക്തന്മാര്, ഇതാണ് നിഷ്കളങ്കരായിട്ട് ഒന്നും അറിയാത്ത വ്യക്തികൾ ഇവരാണ്, ഇവർക്കറിയില്ല എന്ന് മനസ്സിലാവും. രണ്ടാമത്തേത് നിരീശ്വരവാദികളെ, അതായത് ഒരു മധ്യമ ലെവലിൽ എത്തുമ്പോഴേക്കും നമുക്ക് ഒരു വ്യക്തിനായിട്ട് സംസാരിക്കുമ്പോ നമുക്ക് ആ ഭക്തന്മാർക്കറിയാം ഇവൻ നിരീശ്വരവാദിയാണ്, അല്ലെങ്കിൽ ഇവൻ അവന് കാര്യങ്ങൾ അറിയാത്താണ്, അറിയാൻ ആഗ്രഹമുണ്ട് പക്ഷെ അവന് അറിയാത്തതാണ്. അവരെ നമ്മൾ സഹായിച്ചു കൊടുക്കണം. നിരീശ്വരവാദിനെ നമുക്ക് സഹായിക്കേണ്ട ആവശ്യമില്ല. അതാണ്, അത് ശരിക്കും മനസ്സിലാവും. മധ്യമാധികാരി ലെവലിൽ എത്തുമ്പോഴേക്കും നിരീശ്വരവാദിയാണോ, ജയിക്കാനും തർക്കിക്കാനും വരുന്ന വ്യക്തിയാണോ, അല്ല അറിയാനും അറിയിക്കാനും വരുന്ന വ്യക്തിയാണോ എന്ന് ആർക്ക് മനസ്സിലാവും? മധ്യമ അധികാരികൾക്ക് മനസ്സിലാവും. ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവും, ഭക്തന്മാരാരെന്ന് മനസ്സിലാവും, പിന്നെ എന്താണ് നിഷ്കളങ്കരായിട്ടുള്ള ഭക്തന്മാർ, നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികൾ. അവർക്ക് ഭക്തിയില്ല പക്ഷെ എന്താണ് അവർക്ക് അറിയാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അങ്ങനത്തെ വ്യക്തികൾ. തർക്കിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടാവാം, എതിർക്കുന്ന വരുന്ന ആൾക്കാർ, ഇവരെ മനസ്സിലാവും. അപ്പൊ അവരെന്താണ് ഈ ഓരോ വിഭാഗത്തിനും ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് അവർ കൊടുക്കും. ഭക്തന്മാരോട് അതേ ലെവലില്, നിരീശ്വരവാദികളോട് അതേ രീതിയിൽ, നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളോട് അതേ രീതിയിൽ അവർ പെരുമാറും. അതാണ് മധ്യമ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് കിട്ടുന്ന ഗുണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭക്തി കിട്ടിക്കഴിഞ്ഞു, ഭക്തിരായ ബേസിക് ആയിട്ടുള്ള കാര്യം കിട്ടിക്കഴിഞ്ഞു. അതാണ് രണ്ടാമത്തെ ലെവല്. മധ്യമാധികാരികൾ ഈ 4 തരം വ്യക്തികളും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. അപ്പൊ എന്താണ്, ഈ 4 തരം വ്യക്തികളെയും 4 തരത്തില്, അതായത് നമ്മുടെ LKG എന്നല്ല ഏതെങ്കിലും സ്കൂളില് നമുക്കൊരു ABCD ഗ്രേഡ് തിരിക്കും കുട്ടികളെ, അല്ലെ? അപ്പൊ A ലെവലിലുള്ള കുട്ടികൾക്ക് അതേ രീതിയിലുള്ള ട്രെയിനിങ്, B ആണെങ്കിൽ B, C ആണെങ്കിൽ C, D ആണെങ്കിൽ D എന്നതുപോലെ മധ്യമാധികാരി തന്റെ ഉള്ള ശിഷ്യന്മാരാ അല്ലെങ്കിൽ പബ്ലിക്കാ എങ്ങനെ വേണമെങ്കിലും പറയാം, അവരെ പല സെക്ഷനായിട്ട് തിരിച്ച് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിരീശ്വരവാദികളോട് ഒരിക്കലും കാര്യങ്ങളൊന്നും പറയൂല. ജനറൽ ആയിട്ട് പറയും, നാമം ജപിക്കാൻ പറയും. നാമം ജപിക്കുന്നതിന്റെ ഗുണങ്ങളൊന്നും അവരോട് പറയില്ല. കാരണം അത് ജപിക്കാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ മതി, വളരെ സിമ്പിൾ ആണ്. അവരെ മാറ്റം വരുത്താൻ കഴിവുള്ളവരുണ്ട്, അത് ഉത്തമാധികാരികളാണ്. ഭക്തന്മാരുടെ സൗഹൃദം പുലർത്തുന്നു. അവരെ ഗുണങ്ങളാണ് പറഞ്ഞത്. 4 തരം മധ്യമ അധികാരികളുടെ ഗുണങ്ങളാണ് പറയുന്നത്. അവർ ഭക്തന്മാരായിട്ട് എപ്പോഴും സുഹൃദ ബന്ധത്തിലായിരിക്കും. രണ്ടാമത്തൊന്ന് ഈശ്വരജ്ഞാനം നൽകി അവരിൽ സുപ്തമായി ഈശ്വര പ്രാമത്തെ പുനർജീവിക്കാൻ ശ്രമിക്കുന്നു. ആരൊക്കെയിൽ? നിഷ്കളങ്കരായിട്ടുള്ള ആ ഭക്തന്മാരൊക്കെ ആ വ്യക്തികളോട് അവര് ഭഗവാന്റെ ജ്ഞാനം നൽകി അവരെന്താണ് ഈശ്വര പ്രാമത്തോട് അടുപ്പിക്കാൻ ആര് ശ്രമിക്കും? മധ്യമ അധികാരികൾ ശ്രമിക്കും. രണ്ടാമത്തേത്, ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികരെ സമീപിക്കുന്നില്ല. നാസ്തികർ, വിശ്വാസമില്ലാത്തവരോട് ഭഗവാന്റെ നാമം തന്നെ കേൾക്കുന്ന ചതുർത്ഥിന്ന് ചിന്തിക്കുന്നവരെ അടുത്തേ പോവില്ല. അതാണ് അടുത്ത ലെവൽ. അതാണ് മധ്യമാധികാരികൾ ചെയ്യാന്ന് പറയുന്നത്. ഇതാണ് മധ്യമാധികാരി ലെവൽ. ആ വ്യക്തികൾക്ക് എന്താണ്? ഭക്തി ഉറച്ചിട്ടുണ്ടാവും. ഓരോരുത്തരെ കാണുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഓരോരുത്തർ എന്താണെന്ന് മനസ്സിലാവും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുക. അതാണ് ആര്? മധ്യമാധികാരികൾ. ഉത്തമാധികാരികൾ എന്ന് പറയുമ്പോ മധ്യമാധികാരികൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവൻ എല്ലാം ഭഗവാനായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. ഇപ്പൊ നമ്മ പറഞ്ഞ ആ മന്ത്രം. കാരണം അവിടെ എത്തുമ്പോഴേക്കും പരിപൂർണ ഭക്തനെ കഴിഞ്ഞു. അപ്പൊ പരിപൂർണ ഭക്തന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. അതാണ് ഫസ്റ്റ്. ഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല എന്നുള്ള ആ വിശ്വാസം ഉറച്ചിട്ടുണ്ടാവും. 2, എല്ലാ ശാസ്ത്രങ്ങളും വൈദിക ശാസ്ത്രങ്ങളിൽ നൈപുണ്യം ഉണ്ടായിരിക്കും, നല്ല നോളജ് ഉണ്ടാവും. ആരെന്ത് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോട്ട് ചെയ്തിട്ട് അത് പറയാനുള്ള കഴിവുണ്ടാവും. അപ്പൊ ഒരു നിരീശ്വരവാദിയാണെങ്കിലും ആ വ്യക്തിനെ ഭക്തനാക്കാനുള്ള കഴിവുണ്ടാവും. ഏത് 2 ലെവലിലും, ഭൗതികമായിട്ടും ആത്മീയമായിട്ടും. ഭൗതികമായിട്ടെന്ന് പറഞ്ഞാൽ ഗ്രന്ഥങ്ങളുടെ സപ്പോർട്ടില് ആ വ്യക്തിനെ തോൽപ്പിക്കാൻ കഴിയും. ആത്മീയമായിട്ട് ഇതെന്ന് വെച്ചാൽ അത്ര ആത്മീയ പവർ അവർക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ നിരീശ്വരവാദി 100 ചോദിക്കാന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനത്തെ ഉള്ള ഉത്തമ ഭക്തന്റെ എത്തുമ്പോ അവൻ ഒരു ചോദ്യമായിട്ട് മാറും. ഒന്നാമത്തെ പ്രശ്നം ഒരു ചോദ്യം തന്നെ 1 സെക്കൻഡ് കൊണ്ട് ഉത്തമാധികാരി അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതോടുകൂടി അവൻ തിരിയും.
അതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ പല ലീലകളിലും കാണാൻ പല കഥകളുണ്ട്. പലർക്കും വളരെ പെട്ടെന്ന് മാറ്റം വരുന്നതൊക്കെ. ഇവൻ പ്രഭാത് സ്വാമിയുടെ കഥകൾ നമുക്കറിയാം. അമേരിക്ക പോണതും അവിടെ ചെന്നിട്ടുള്ള അങ്ങനത്തെ ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്രഭാത് സ്വാമിയുടെ അടുത്തേക്ക് വരാം. കാരണം ബാക്കിയുള്ളവർ ബിസിയാണ്. കാരണം ബിസി വേൾഡാണല്ലോ അവിടെ. അവരെയാണ് ചേഞ്ച് ചെയ്യണത്. അത്രയും അതാണ് ഉത്തമാധികാരി ഗുണങ്ങൾ എന്ന് പറയുന്നത്. അവരാണ് ചിന്തിക്കുന്നത് എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്നോ. അപ്പൊ അവരെ സംബന്ധിച്ച് അവൻ തെറ്റുകാരനാണോ അവൻ ശരിയാണെന്നൊന്നും ചിന്തിക്കില്ല. എല്ലാവരും ഉദ്ധരിക്കുക, എല്ലാവരും ഉയർത്തുക എന്ന ലക്ഷ്യമായിരിക്കും ഉത്തമാധികാരികൾക്ക് ഉണ്ടാവുക. അത്തരം ഒരു ഭക്തൻ നാസ്തികനോ ആസ്തികനോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി കാണും. അതിന് ഈ മന്ത്രം പറഞ്ഞത്. ആ ലെവലിൽ എത്തുമ്പോൾ ഇവൻ ലഹരി ഉപയോഗിക്കുന്നവനാണല്ലോ, ഇവൻ ഏതാ പറയുന്നത്, ഇവൻ കാലത്തോട്ട് വൈകുന്നേരം വരെ നാമം ജപിക്കുന്നവനാണല്ലോ. അപ്പൊ ഇവനോട് സ്നേഹം കൂടുതൽ, ഇവനോട് സ്നേഹം കുറവ് അവർക്ക് ഉണ്ടാവില്ല. അവര് രണ്ടുപേരും ഒരേ രീതിയിൽ കാണാനുള്ള കഴിവ് അവർക്കുണ്ടാവും. 2, എല്ലാവരും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപ്പൊ ഈശ്വരന്റെ ഭാഗങ്ങളാണ് ഈശ്വരന്റെ മമവംശ ജീവലോക, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് അവർക്കറിയാം. അപാര ജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശാവും തമ്മിൽ താരവത്തായ വ്യത്യാസമില്ല എന്നറിയുന്നു. അതായത് നമ്മൾ ആനയെയും നായയെയും എല്ലാത്തിനും അത് നമ്മളെ ഭഗവത പഠിക്കുന്നുണ്ട് അല്ലെ, പണ്ഡിത സമദർശന എന്ന് പറഞ്ഞിട്ട്. നായയായാലും ആനയായാലും ബ്രാഹ്മണനായാലും എല്ലാതും, ചണ്ടാളനായാലും അവരെല്ലാവരെയും ഒരേപോലെ ദർശിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് ഉത്തമാധികാരി അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. അതാണ് അവരുടെ പ്രത്യേകത. രണ്ടുപേരും പരംപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. ആര്? നായയായാലും പണ്ഡിതൻ ബ്രാഹ്മണനായാലെങ്കിലും ഭഗവാന്റെ സൂക്ഷ്മ അംശങ്ങളാണ്, ഭഗവാന്റെ ചൈതന്യങ്ങളാണെന്ന് ആർക്ക് മനസ്സിലാവും? ഈ ഉത്തമ അധികാരികൾക്ക് മനസ്സിലാവും. മുൻജന്മങ്ങൾക്കനുസരിച്ച് അവർ ആത്മാവ് വിഭിന്ന ശരീരങ്ങളിൽ നിന്ന് വർദ്ധിക്കുന്നേ ഉള്ളൂ. അതായത് നായനെ കണ്ടു കഴിഞ്ഞാല് മനസ്സിലാവും അവന് ഈ ജന്മം കിട്ടിയത് കഴിഞ്ഞ ജന്മത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ആർക്ക് മനസ്സിലാവും? ഉത്തമാധികാരികൾക്ക് മനസ്സിലാവുന്ന പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ അപ്പൊ 3 എന്തൊക്കെയാണുള്ളത്? മൂന്നെണ്ണ ആരൊക്കെയാ? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഉത്തമാധികാരി അല്ല, സോറി, കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഈ മന്ത്രം ഏത് അധികാരികളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്? ഈ മന്ത്രം അതായത് ഉത്തമാധികാരി അല്ലെ, പരിശുദ്ധ ഭക്തനെ പറ്റിയിട്ടാണ് ഈ മന്ത്രം പറഞ്ഞിട്ടുള്ളത് അല്ലെ. നമ്മൾ ഏത് ലെവലാണ്? ഉത്തമാധികാരി ആരെങ്കിലും ഉണ്ടാ രേഷ്ണ? രേഷ്ണ എല്ലാ ഗ്രന്ഥത്തിലും പ്രാവീണ്യം നേടിയവരായിരിക്കണമല്ലോ. അത് ആവും. നമ്മൾ കുറച്ച് സമയം പഠിക്കും, പല ജന്മങ്ങൾ പിടിക്കും. അത് ഞാൻ കേട്ടത് കഥയാണ്, എനിക്ക് അറിയില്ല മുഴുവനും. അതിനെപ്പറ്റി കേട്ടിട്ടുള്ളവരൊന്നും പറയാം. അതായത് ചട്ടമ്പി സ്വാമികള്, കേട്ടിട്ടുണ്ട്? അത് ചട്ടമ്പി സ്വാമികളെ കേട്ടിട്ടുണ്ട്. ഈ കഥ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഏത് കഥയാണെന്നുള്ള അറിയില്ല അല്ലെ. ചട്ടമ്പി സ്വാമി ഭയങ്കര പ്രസിദ്ധമാണല്ലേ. അങ്ങനെ ചട്ടമ്പി സ്വാമിനെ അവിടുത്തെ വലിയൊരു ധനികൻ വിളിക്കുകയാണ്, എന്നിട്ട് പ്രസാദം കൊടുക്കാൻ വേണ്ടി. കാരണം അത്തരം വലിയൊരു സ്വാമിയാണല്ലോ. അങ്ങനെ വിളിക്കുകയാണ്. അതിന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ സദ്യ കാര്യങ്ങൾ പ്രസാദം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേട്ടിട്ടില്ലേ? പ്രഭുജി പറയൂ. അതന്നെയല്ലേ മാതാജി കേട്ടിട്ടുള്ളൂ പറഞ്ഞ? ഞാൻ കേട്ടത് ശരിയാണോന്ന് അറിയാനെന്ന്. സദ്യക്ക് വിളിച്ചപ്പോഴ് ശുനകന്മാരും ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ ആർക്കും കൂടെ ഭക്ഷണം കൊടുത്ത് ആ കഥയല്ലേ? അതന്നെ പറഞ്ഞോളൂ, മുഴുവനാക്കിക്കോളൂ മാതാജി, പറഞ്ഞോളൂ. എനിക്ക് കഥ പറയാൻ എനിക്കറിയില്ല. ഇല്ല. അപ്പൊ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാനേ അറിയുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറയാം.
അപ്പൊ എന്താണ് അവിടെ വന്നിരിക്കുന്നത്? അപ്പൊ അവർക്കും നായക്കള് പട്ടികളും വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കാണ്. അപ്പൊ അവർക്കും കൊടുത്തോളാൻ പറയണം. അപ്പൊ ആ ധനികൻ എന്താ വെച്ചാൽ അവരൊക്കെ ആ പട്ടികളൊക്കെ ഓടിപ്പിക്കുകയാണ്. അപ്പൊ പറഞ്ഞില്ല അവർക്കും കൊടുക്ക്. എന്നിട്ട് പറയാണ് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മുത്തച്ഛനും മുതുമുത്തച്ഛനാണെന്ന് പറയണം. മനസ്സിലായ? അതായത് ചട്ടമ്പിസ്വാമിക്ക് അത് കാണാൻ കഴിയും. മനസ്സിലായ? അതാണ് പ്രത്യേകത. അങ്ങനത്തെ പല കഥകളുണ്ട് അതിനെപ്പറ്റി. ഇതെന്നല്ല, ഇതിപ്പോ ചട്ടമ്പിസ്വാമിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകളുണ്ട്. അതേപോലെ തന്നെ ഒരു എന്താ പറയാ ഒരു വലിയ പൈസക്കാരനാണ്. ആ പൈസക്കാരൻ എന്താ പറയുന്നത് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് അയാൾ മരിച്ചു. അതിന് മരിച്ചു പോയിട്ട് പിന്നത്തെ ജന്മത്തില് ആള് ആ വലിയ വീടുണ്ടാക്കിയ വ്യക്തിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ചെരുപ്പൂത്തിയായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. അണ്ട് ചെരുപ്പൂത്തിയായിട്ട് ജനിച്ചിട്ട് ഈ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുന്ന് എന്താ സംഭവിക്കുക നമുക്കറിയാല. അതാണ് പറയുന്നത്. അപ്പൊ ആ കാര്യങ്ങള് നമ്മൾ ചെയ്ത എന്താ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങള്, നമ്മളെ കർമ്മഫലങ്ങള് ഉത്തമാധികാരികൾക്ക് മനസ്സിലാവും. അതാണ് നമ്മള് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് വലിയ വലിയ ഉത്തമാധികാരികളെ എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ നമസ്കാരം എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. നമ്മളെ കാണുമ്പോ തന്നെ അവർക്ക് മനസ്സിലാവും. നമ്മൾ സ്കാൻ ചെയ്യാം അവര് പെട്ടെന്ന്. നമ്മൾ വിചാരിക്കും നമുക്ക് മനസ്സിലാവില്ല എന്ന്, പക്ഷെ അവർക്ക് ഇത് മനസ്സിലാവും. നമ്മൾ 10 പ്രാവശ്യം ഹരേ കൃഷ്ണ എന്തിനാണ് പറയണമെന്നും 10 പ്രാവശ്യം നമസ്കാരം എന്തിനാണെന്ന് പറയണം, അത് നമ്മൾ ചോദിക്കണമെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലായേ? അവരായിട്ട് ഒരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ സുഹൃതം ചെയ്ത പോലെയാണ്. അതാണ് പ്രഭാസ്വാമിയുടെ ഉദാഹരണങ്ങളും. വലിയ ഇപ്പൊ നമ്മള് ഗുരു മഹാരാജാന്റെ കഥ ഒക്കെ പറയുന്നുണ്ട്. ഗുരു മഹാരാജന്റെ കഥ ഇതുപോലെ തന്നെ അങ്ങനെ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാല്, കാരണം ചിലന്ന് പറഞ്ഞാല് ഒരു പറഞ്ഞു പഞ്ഞിന് തീ കൊടുക്കണ പോലെ ആയിരിക്കും. അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വളരെ പെട്ടെന്നായിരിക്കും ഇമ്പ്രൂവ്മെന്റ് വരാം. നമ്മളെ ഭക്തിയിലായിരിക്കും. അങ്ങനെയാണ്. അപ്പൊ ഉത്തമാധികാരികൾക്ക് ഇത് കാണാനുള്ള കഴിവുണ്ടാവും. കാണാനുള്ള കഴിവാം, അത് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാവും. ആ ലെവലിൽ എത്തുമ്പോഴാണ് ഈ 6ാം മന്ത്രം ആവുന്നത്. അതേവരെ നമ്മള് ഹരേ കൃഷ്ണ പ്രഭുജി, നമ്മുടെ മുജ്ജന്മ സുഹൃതം കൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു സത്സംഗത്തിൽ പങ്കെടുക്കാൻ ചേരാനും പറ്റിയിട്ടുണ്ടാവുക അല്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ ഈ സുഹൃതികളെ കൂട്ടത്തിലുള്ളതാണ് നമ്മള്. അതിന് സംശയമില്ലല്ല. ഭഗവാൻ നമ്മളെ സുഹൃതിയാക്കിയിട്ടുണ്ട് അറ്റ്ലീസ്റ്റ് അല്ലേ. ദുഃഖം വരുമ്പോഴും ഭഗവാൻ വിളിക്കുന്നുണ്ട്, ആഗ്രഹം വരുമ്പോഴും ഭഗവാൻ വിളിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ആര് ദുഃഖം വരുമ്പോ അവര് ആരെ വിളിക്കാനാണ്? നമുക്കൊന്നിനും ഭഗവാൻ ഉണ്ടെന്ന് വിളിക്കാം. അവർക്ക് അതുമില്ല. അപ്പൊ പറഞ്ഞ ഉത്തമാധികാരികൾക്ക് ഇങ്ങനത്തെ കുറെ ഗുണങ്ങളുണ്ട് അവർക്ക്. അവരെത്തുമ്പോൾ അവരെയാണ് ഈ 6ാം മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ. ഭൗതികമായ അപൂർണതയിൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെ ശരിയായി കാണാൻ സാധിക്കില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാത്ത ഒരാൾക്ക് ശരിയായ ദർശനം സാധിക്കില്ല. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ആ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു വസ്തുവിനെ ശരിയാക്കി മനസ്സിലാക്കാൻ കഴിയില്ല. അത് ആത്മീയമായാലും ഭൗതികമായാലും നമുക്ക് പറ്റൂല അല്ലെ. നമ്മുടെ കണ്ണൊക്കെ ലിമിറ്റഡ് ആണ്. ഏജ് ആകുമ്പോ എല്ലാവരും കണ്ണട വെച്ച് തുടങ്ങി. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അല്ലെ. 50-40 വയസ്സായി കഴിഞ്ഞാൽ കണ്ണട ഇല്ലാണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ ഭൗതികതയെ തന്നെ നമുക്ക് ലിമിറ്റഡ് ആണ്. അപ്പൊ ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം, അതായത് ആത്മീയ ദർശനം നേടണമെങ്കിൽ നമുക്കെന്ന് ഉന്നതമായ വ്യക്തികളിൽ നിന്ന്, അതായത് ഉത്തമ അധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ മധ്യമ അധികാരികളിൽ നിന്ന് നമ്മൾ ആ അറിവ് നേടണം. എന്നാലേ നമുക്ക് അതിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. ഏറ്റവും ഉന്നതമായ പ്രഭാവ സ്ഥാനം ഭഗവാൻ സ്വയം അരുളിച്ചേട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ നമുക്കറിയാം ഇതിന്റെ ഒക്കെ തുടക്കം എവിടെ നിന്നാണ്? ഭഗവാൻ വേദങ്ങൾ തന്നിട്ടുണ്ട്, ബ്രഹ്മാവിന് കൊടുത്തിരിക്കുകയാണ് അല്ലെ. അപ്പൊ ബ്രഹ്മാവിൽ നിന്നാണ് ഈ വിജ്ഞാനം തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അറിയുമ്പോഴും അത് എവിടെ നിന്ന് വേണം? ആ വേദത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാൻ തന്ന ജ്ഞാനത്തിൽ നിന്ന് ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അതിനാണ് വൈദിക വിജ്ഞാനം എന്ന് പറഞ്ഞത്. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് ശ്രീനാരദൻ, നാരദിൽ നിന്ന് വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരു ശിഷ്യ പരമ്പരയിലൂടെയാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് നാരദിൽ നിന്ന് വ്യാസദേവൻ, പിന്നെ പല പരമ്പരകളുണ്ട്. ഇപ്പൊ നമ്മളെ പരമ്പര വേറെ ആയിരിക്കും, വേറെ പല പരമ്പരകളുണ്ട് നമുക്കറിയാം. അപ്പൊ നമ്മളെ വൈഷ്ണവ പരമ്പരയിൽ തന്നെ ജനറൽ ആയിട്ട് 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും. ഏതൊക്കെയാണ്? രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം,
കുമാരസമ്പ്രദായം, ബ്രഹ്മസമ്പ്രദായം. നമ്മൾ ഇത് ബ്രഹ്മസമ്പ്രദായത്തിൽ വരുന്നതാണ്. ഈ ബ്രഹ്മസമ്പ്രദായത്തിൽ തന്നെ ഇസ്കോന് ബ്രഹ്മസമ്പ്രദായത്തിൽ തന്നെ വേറൊരു സെക്ഷൻ തിരിഞ്ഞു പോകണതാണ് ശരിക്കും പറഞ്ഞത്. അങ്ങനെ പലതരം ശാഖകളും ഉപശാഖകളൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. വേദങ്ങളിൽ തന്നെ ഋഗ്വേദത്തിൽ തന്നെ പല ശാഖകളുണ്ട്. ഇങ്ങനെ എങ്ങനെ പറയില്ലേ, ഇങ്ങനെ ആകെ സ്പ്രെഡ് ആയിട്ട് കിടക്കണം. പക്ഷെ ഏതെങ്കിലും ഒന്നിന് കണക്ഷൻ ഉണ്ടാവും. കണക്ട് ഇല്ലാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശാസ്ത്രത്തിനനുസരിച്ചതായിരിക്കില്ല. ഏതെങ്കിലും ഒക്കെ കണക്ട് ചെയ്തിരിക്കണം. അതാണ് ഇമ്പോർട്ടൻസ്. അപ്പൊ എന്താണ്, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരു പരമ്പരയിലൂടെ വന്നു ചേരുന്നതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ബ്രഹ്മ, മധ്വ, ഗൗഡീയ പരമ്പര, ഇതാണ് ഇസ്കോൺ ഫോളജിയാണ്. അപ്പൊ ഇസ്കോൺ ഫോളജിയാണ് പ്രഭുപാദ സ്വാമിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ്. അപ്പൊ വേറെ സെക്ഷൻ ഉണ്ട്, ബ്രഹ്മമധ്വ സക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൽക്കട്ട എന്ന് പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാലും അവിടെ വേറെ ഇതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ആ പരമ്പരയിൽ വരുന്നതാണ്. പക്ഷെ അവര് വേറെ തിരിഞ്ഞു പോയിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പല തിരിവുകളും ഉണ്ടാവും. പക്ഷെ എന്താണ്, കണക്ഷൻ എന്തായിരിക്കും, ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നുണ്ടാവും. അങ്ങനെ ഒരു പരമ്പരയിലായിരിക്കണം എന്ന് പറയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇന്നത്തെ കാലത്തെ വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്നവയല്ല. അതായത് നമ്മൾ ഭഗവത് എടുത്തിട്ട് എനിക്ക് തോന്നുകയാണ് ഞാൻ എൻ്റെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും. അത് ചിലപ്പോൾ ഉന്നത ലെവലിൽ ഇരിക്കുന്ന വ്യക്തികളായിരിക്കും, ഭൗതിക ലെവലിൽ ഇരിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ എല്ലാവരും അവരുടെ രീതിയിലെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ശ്രീല വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണമായ ഉദാത്തവുമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് പറയുന്നത്, ഈ പരമ്പരയിലല്ലാത്ത വ്യാഖ്യാനങ്ങൾ ആർക്ക് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, അല്ലെ? നമ്മളെ ഡെമോക്രസിയാണ്, എന്ത് വേണമെങ്കിലും ആർക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പൊ ഭഗവതനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിച്ച് നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഏതാണ് ചാതുർവർണ്ണമായ സൃഷ്ടം ഗുണകർമ്മ വിഭാഗാശ എന്ന് പറഞ്ഞപ്പോ ഭഗവാനാണ് 4 ജാതികൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഭഗവത കത്തിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് 1996 അല്ലെ, കത്തിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കേട്ടിട്ടില്ല അത്? അപ്പൊ അതിന് പറഞ്ഞു ഓരോരുത്തർ അതിനനുസരിച്ച് വ്യാഖ്യാനിക്കും, മനസ്സിലായ? അപ്പൊ അതല്ല ശരിക്കും, അതിന്റെ അപ്പുറത്തിലേയും വായിക്കില്ല, എന്റെ അപ്പുറത്തിലേയും വായിക്കില്ല, അങ്ങനെ ചെയ്തിട്ടുള്ള പല രംഗങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. നമ്മൾ അവിടെ ചെന്ന് വീഴരുതെന്ന നമ്മളോട് പറഞ്ഞു തരുന്നത്. നമുക്ക് ഭക്തിയാണെന്ന് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്താണ്, ആ പരമ്പരയിൽ ഏതെങ്കിലും ഒരു പരമ്പരയിൽ നമ്മൾ കണക്ട് ചെയ്യണം. അല്ലാതെ എന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതാണ് ഭക്തി എന്ന് വിചാരിക്കും. അവിടെയാണ് പ്രോബ്ലം വരുന്നത്. അപ്പൊ എല്ലാതും അൾട്ടിമേറ്റ് എന്ന വ്യാസദേവനിൽ നിന്ന് വരുന്ന ഏതെങ്കിലും പരമ്പരയിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കണം. അതാണ് ഇമ്പോർട്ടന്റ്. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലുമാക്കിയ ഭഗവത്ഗീതയുണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രങ്ങൾ. നമുക്ക് കാണാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ, അല്ലെ? ഭഗവാൻ നമുക്ക് കാണാൻ പറ്റാവുന്ന രീതിയിൽ ചില ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്. ആ ശാസ്ത്രങ്ങളാണ് ഏതാണ്, ഈ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ടുള്ള ഏതാണ് ഭഗവത്ഗീത അല്ലെങ്കിൽ വേദങ്ങൾ. ഇതൊക്കെ ഗ്രന്ഥരൂപത്തിലാണ്. അതിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കേണ്ടത്. നമ്മളിപ്പോ പറഞ്ഞു വന്നപ്പോഴാണ്, അതായത് നമ്മളെ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചിട്ടില്ലെങ്കിലും ഹൈ ലെവലുള്ള എന്താ പറയുക, ഫിസിക്സിലെ നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഹൈലി സ്കോളേഴ്സ് ഒക്കെ അവരൊക്കെ ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ അവര് നമ്മൾ വെറുതെ ഇപ്പൊ ജെമിനിലെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. അവർ പറഞ്ഞിട്ടുള്ള വോയിസ്, അവർ പറഞ്ഞിട്ടുള്ള കമന്റ്സ്, അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ യുഗങ്ങള്, നമ്മളിപ്പോ ക്വാണ്ടം മെക്കാനിക്സ്, അതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ ഇതൊക്കെ സ്റ്റഡി ചെയ്തിട്ടുള്ളവരാണ്. കാരണം ഇതിൽ നിന്ന് രണ്ടും കിട്ടും. അതാണ് പ്രത്യേകത. ഭൗതികതയും കിട്ടും, ആത്മീയതയും കിട്ടും. പക്ഷെ നമ്മ ഭൗതികതയ്ക്കല്ല പോണത്, നമ്മ ആത്മീയതയ്ക്കാണ് പോണത്. നമ്മ അത് മാത്രം നമ്മ എടുക്കും. ഇതിൽ നിന്ന് എല്ലാതും കിട്ടും. നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളൊക്കെ അങ്ങനെയുണ്ട്, രണ്ടും കൂട്ടി കിട്ടും, അല്ലെ? പറയല്ലേ, എല്ലാതും ഇന്റർ കണക്റ്റഡ് ആണ്. നമുക്കറിയാം എല്ലാതും ഇന്റർ കണക്റ്റഡ് ആണ്. നമ്മൾ മുഹൂർത്തം നോക്കും, അല്ലെ? സമയം നോക്കും. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ലിങ്ക്ഡ് ആണ്. അവർ അതിൽ നിന്നൊക്കെ ചില പാർട്സ് ഉണ്ട്. അപ്പൊ എന്ത് പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പഠിക്കേണ്ടത് എപ്പോഴും ഒരു ഗുരു പരമ്പരയിൽ തന്നെ ആയിരിക്കണം. വ്യാസദേവന്റെ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരരുത്. നമുക്ക് ഗ്രന്ഥങ്ങളുണ്ട്, ഈശാവാസു ഉപനിഷത്ത് ഉണ്ട്, 108 ഉപനിഷത്തിലെ ഒരു ഉപനിഷത്ത്. അത് വെച്ച് വായിക്കുക, അത് വെച്ച് പഠിക്കുക. അത് വെച്ചിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അത് നമുക്ക് പവറില്ല. അത് ആഗ്രഹിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. വ്യാഖ്യാനിക്കാനുള്ള പവർ നമുക്കില്ല. അത് ആചാര്യന്മാർക്ക് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ വ്യാഖ്യാനിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവരെ വ്യാഖ്യാനങ്ങൾ അതിൽ കൊടുക്കില്ല. ഇപ്പൊ നമ്മള് ഇന്ന പോയിന്റ് നമ്മൾ എല്ലാതും പഠിക്കുമ്പോഴും, ഇതിപ്പോ നേരിട്ട് ഈശാവാസു ഉപനിഷത്താണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഉപദേശാമൃതം. ഉപദേശാമൃതം എന്താണ്, ആചാര്യന്മാര് രചിച്ച ഒരു ഗ്രന്ഥമാണ്.
ഇപ്പൊ രൂപഗോസ്വാമി രചിച്ച ഗ്രന്ഥങ്ങൾ. അപ്പൊ രൂപഗോസ്വാമി രചിച്ചപ്പോൾ ആ വ്യാഖ്യാനിച്ചപ്പോൾ ഞാൻ ഇന്ന ഗ്രന്ഥം അതിന് ഭവിഷ്യപുരാണത്തിലെ പോയിന്റ് ആണിത്, ഇത് പത്മപുരാണത്തിലെ പോയിന്റ് ആണിത്, ഇത് ഭാഗവതത്തിലെ പോയിന്റ് ആണ്, ഇങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് വെറുതെ ബ്ലൈൻഡ് ആയിട്ട് പറയില്ല അവര്. ഭഗവത്ഗീത 18:54 മുക്തതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഉത്തമ അധികാരി ആയിത്തീരാനും എല്ലാ ജീവജാലങ്ങളും സ്വന്തം സഹോദരനായി കാണാനേ കഴിയുള്ളൂ. കാരണം മുക്തതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരു വ്യക്തിക്ക്, അതാണ് ഉത്തമ അധികാരിയിലേക്ക് എത്തിക്കഴിഞ്ഞ വ്യക്തിയെയാണ് മുക്തതലത്തിലേക്ക് കടക്കുള്ളൂ. നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വരും, ദേശാമൃതത്തില് അല്ല ഇതിൽ വരുന്നുണ്ട്. അപ്പൊ അതില് മുക്തി സിദ്ധി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പൊ എന്താണ് ഈ ഉത്തമ അധികാരികൾ എന്ന് പറയുമ്പോൾ മുക്തിപദത്തിലേക്ക് എത്തിയവരെയാണ് ശരിക്കും എന്താണ് അവർക്കോ ഇതെല്ലാവരും ഒരേപോലെ കാണാൻ കഴിയുള്ളൂ. അല്ലാത്തടത്തുള്ള കാലം അത് നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത്. നമ്മൾ മുക്തിപദത്തിൽ എത്തിയിട്ടില്ല. മുക്തിപദത്തിൽ എത്തുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തില് പറയുന്നത് ശരിക്കും ബേസിക് ആയിട്ട് പറയുന്നത് ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താ, ഭക്തന്റെ നിർവചനമാണ് ശരിക്കും ഈ 6-ാം മന്ത്രത്തിൽ പറയുന്നത്. അതില് പറയുന്നത് എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ അംശമായിട്ട് കരുതുക, എല്ലാത്തിലും പരമപുരുഷനെ ദർശിക്കുക, എല്ലാതും ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തുക. പിന്നെ ഇങ്ങനൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല, വെറുപ്പ് എന്നുള്ള സംഭവം ഉണ്ടാവില്ല. അങ്ങനത്തെ വ്യക്തിയാണ് നമ്മൾ പരിശുദ്ധ ഭക്തൻ എന്ന് പറയാം. അപ്പൊ നമുക്കറിയാം നമ്മൾ അതല്ല. അപ്പൊ പറയണാണ് നമ്മളെ ലെവല് നമ്മൾക്ക് സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് ഭക്തിനെ 3ആയിട്ട് തിരിക്കാം. അതിൽ 1ാമത്തെ ലെവലാണ് കനിഷ്ക ലെവല്, നമ്മളെ പോലെയുള്ള ഭക്തർ. അത് കഴിഞ്ഞ് 2ാമത്തെ ലെവലാണ് മധ്യം അധികാരി. അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആരാണ് ഭക്തൻ, ആരാണ് നിരീശ്വരവാദി, ആരാണ് നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികള്, ആരാണ് ഭഗവാൻ, എന്താണ് ഭഗവാൻ എന്നൊക്കെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അവർ ഓരോരുത്തരോടും അതേ രീതിയിലായിരിക്കും പെരുമാറുക. അപ്പൊ നിഷ്കളങ്കരായ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കും. നാസ്തികരെടുത്ത് അവരെ വിട്ടുകളയും, അവരെ സമീപിക്കില്ല. പക്ഷെ ഉത്തമാധികാരി ലെവലിലെത്തുമ്പോഴേക്കും കാര്യങ്ങൾ മാറും. അവർക്ക് എന്താണ്, അവർക്ക് എല്ലാവരും ഒരേപോലെ കാണാൻ കഴിയും. അപ്പൊ അതാണ് നമ്മൾ സാധാരണ രീതിയിൽ ചില വ്യക്തികൾ നമ്മൾ പറയുന്ന അവര് വലിയ ഭക്തരാണല്ലോ, അവർക്ക് എന്താണ് അവർ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്ത് നമുക്ക് ചോദിക്കും. അങ്ങനെ കേട്ടിട്ടില്ല. നമ്മൾ ഭക്തിയുടെ അമ്പലത്തിൽ പോകുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നുണ്ടാവും. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാത്തതും ചെയ്യാതൊക്കെ ചെയ്തു പോകും, അറിയണല്ല. അപ്പൊ നിങ്ങൾ ഇത്ര ഭക്തന്മാരല്ല, എന്നിട്ട് എന്താ ചെയ്യാത്തത് അങ്ങനെ ചോദിക്കില്ല, കേട്ടിട്ടില്ല അതുപോലൊക്കെ. അതായത് ഭക്തന്മാരായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട് നമ്മളെ നാട്ടിൽ. ഇല്ലേ? പറഞ്ഞിട്ടില്ലേ? ഭക്തനാന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് എന്താ കാര്യം? അതന്നെ നമ്മളെ സാധാ ഭാഷ അല്ലേ, ഭക്തനായിട്ട് പറഞ്ഞിട്ട്. ആ ഭക്തൻ ഇപ്പൊ പറഞ്ഞ നമ്മളെ ഭക്തന്റെ ലെവല് കനിഷ്ക ലെവലാണ്, മനസ്സിലായ? നമ്മ ഉത്തമ അധികാരി ആയിക്കഴിഞ്ഞാ കറക്റ്റ്. ഉത്തമ അധികാരി ആവാത്തോടത്തോളം കാലം നമ്മ പല സ്റ്റെപ്പുകൾ കയറും, പിന്നെ താഴ്ത്തി കയറും, പിന്നെ കയറും, പിന്നെ ഇറങ്ങും. ഇങ്ങനെ കയറി ഇറങ്ങിയാണ് പല ജന്മങ്ങളിൽ കൂടിയാണ് നമ്മൾ മധ്യമാധികാരി ആവണതും പിന്നെ ഉത്തമാധികാരി ആവണതും. നമ്മ കനിഷ്ക ലെവലിലാണ്. അപ്പൊ കനിഷ്ക ലെവലിൽ ഇങ്ങനത്തെ നിരീശ്വരവാദികളും പല കാര്യങ്ങളും അതിന് നമ്മൾ ഉറച്ചിട്ടില്ല എന്ന് പറയുന്നത്. നമ്മ തന്നെ വിചാരിക്കും ശരിയാണല്ല, ഞാൻ ഭക്തി പ്രാക്ടീസ് ചെയ്യണല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനൊക്കെ എന്താ തോന്നുന്നത്, ഇങ്ങനെ തന്നെ എന്താ പ്രവർത്തിക്കണം. നമ്മ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അവരേലും ബെറ്റർ ആണ് നമ്മൾ. കാരണം ഭഗവാൻ തന്നെ നമ്മളെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അത്ര നമുക്ക് കൺഫേം ചെയ്യാം. അപ്പൊ എന്താണ് ഉത്തമ അധികാരികൾ, അപ്പൊ മധ്യമ അധികാരികൾ, അതാണ് നമ്മൾ എപ്പോഴും പറഞ്ഞത്. നമ്മളെ ഗുണങ്ങള് കൂടുതൽ ഗുണം ഏത് ഗുണമായിരിക്കും നമുക്ക്? 3 ഗുണത്തിൽ ഏത് ഗുണമാണ് ഏറ്റവും കൂടുതലുള്ള നമുക്ക്? രജോ ഗുണം അല്ലെ? രജോ ഗുണം സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ രജോ ഗുണത്തിന് സത്വഗുണത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോ നമ്മ കുറച്ചു നേരം സത്വഗുണത്തിൽ നിൽക്കും, ചിലപ്പോ താഴും, നമ്മൾ വീണ്ടും ഉയരും, താഴും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ് തമോ ഗുണത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവായിരിക്കും ഭക്തന്മാർക്ക്. തമോ ഗുണത്തിലുള്ളവർക്കോ അവർക്ക് സാത്വഗുണത്തിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് നമ്മൾ രജോ ഗുണത്തിൽ നിന്ന് സാത്വഗുണത്തിലേക്ക് എപ്പോഴും നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ പ്രോഗ്രസ് കൂടുതലായിരിക്കും ഏത് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക്.
മറ്റുള്ളവർക്കോ അവർക്ക് മുന്നിൽ നിന്നിട്ട് അങ്ങനെ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് അവർക്ക് ഉയർച്ച ഉണ്ടാവില്ല. അത് ആസുര ഗുണത്തിലേക്ക് പോയി, അവർ താഴ്ചയിലേക്ക് തന്നെ ആയിരിക്കും പോണത്. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഭക്തന് വീഴ്ച പറ്റിയാൽ തന്നെ അവനെ ഭക്തനായി തന്നെ കരുതണം എന്ന് പറയുന്നുണ്ട് അല്ലേ? ഭഗവതിൽ അത് പഠിച്ചാണ്, നമ്മൾ പഠിച്ചിട്ടില്ല അത് അല്ലേ? അതൊക്കെ തന്നെ നമുക്ക് തന്നെ ഒരു മോറൽ സപ്പോർട്ടാണ്. നമ്മൾ വലിയ ഭക്തനല്ല, നമുക്ക് തെറ്റുകൾ സംഭവിക്കും. അതിനൊരു ഉദാഹരണം പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. പ്രഭാസ്വാമിയുടെ പല ശിഷ്യന്മാരുണ്ട്. അപ്പൊ പ്രഭാസ്വാമി ഇങ്ങനെ പല ഉപദേശങ്ങൾ കൊടുക്കും, ഇങ്ങനെ എന്താണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ആ ഭക്തന് വീണ്ടും തെറ്റുകൾ സംഭവിക്കും. ഇങ്ങനെ ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറയും. ഇപ്പൊ നമ്മ യമനിയമങ്ങൾ തന്നെ എക്സാമ്പിൾ. അപ്പൊ അത് തെറ്റിക്കും. വീണ്ടും പ്രഭാസ്വാമിനോട് വന്ന് പറയും, ഇങ്ങനെ തെറ്റിപ്പോയി, ഇങ്ങനെ ക്ഷമിക്കുക, ഞാൻ വീണ്ടും ചെയ്യാം. ഓക്കെ, പ്രഭാസ്വാമി പറയും കുഴപ്പമില്ല. അങ്ങനെ 2-3 പ്രാവശ്യം വരും, വീണ്ടും ക്ഷമിക്കും. ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ലാസ്റ്റ് ആ വ്യക്തി നേരിട്ട് പോയി പിന്നെയും തെറ്റുകൾ ചെയ്തപ്പോ ആൾക്ക് ഭയങ്കര വിഷമമായിട്ട് ആള് ചെന്ന് സൂയിസൈഡ് ചെയ്തു. അപ്പൊ പ്രഭാസ്വാമി പറഞ്ഞാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനാണ് അവൻ എന്ന് പറഞ്ഞു. അതെ, ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ആത്മഹത്യ ചെയ്യാനൊന്നും പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും ഭൗതിക ലോകത്തില്. അപ്പൊ നമ്മൾ എന്താണ്, അത് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കാം. വീഴ്ചകൾ വീണുകൊണ്ടിരിക്കും. വീണാലും നമ്മ ചെറിയ കുട്ടി എണീറ്റ് നടക്കുന്ന പോലെ അല്ലെ? വീണ ആ ചെറിയ കുട്ടി, ഭക്തിയും അതേപോലെ തന്നെ. നമ്മൾ ഉള്ളിലുള്ള ഭക്തിയും ശരിക്കും ചെറിയ കുട്ടി നടക്കുന്ന പോലെ തന്നെയാണ്. ഭക്തിയിൽ നമ്മൾ ഉയർച്ചുമ്പോൾ നമ്മൾ വീഴും, വീണ്ടും എണീറ്റും വീണ്ടും നടക്കും, അങ്ങനെ ഉയർന്നു പോണം. അപ്പൊ അതേപോലെ തന്നെ ഭക്തി. അപ്പൊ ഭഗവത്സ്വാമി അത് പറയുന്നുണ്ട്, അവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനാണെന്ന് പറയും. 2 കാര്യമാണ് കളഞ്ഞു. ഇത്ര നല്ല മനുഷ്യജന്മം കേടാക്കി കളഞ്ഞു. പിന്നെ അവന്റെ ജന്മം ചെയ്തെന്ന് പറയാനും പറ്റില്ല എന്നാ പറയുന്നത്. അതിന് നമുക്ക് വീഴ്ചകൾ വരും, അതിൽ നമ്മൾ വിഷമിക്കരുത് എന്നാ പറയുന്നത്. അപ്പൊ മധ്യമാധികാരികൾക്ക് ശരിക്കും ഓരോരുത്തരും ശരിക്കും മനസ്സിലാവും, അതിനനുസരിച്ച് പ്രവർത്തിക്കും. ഉത്തമാധികാരികൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവന്റെ ഏത് ജന്മത്തിൽ ആ കാരണം കൊണ്ടിന്റെ പ്രശ്നം കൊണ്ടാണ് ഈ ജന്മത്തിൽ ഇവൻ കിടന്നിങ്ങനെ ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനത്തെ അവർ ഉയർത്താനുള്ള കഴിവും ആർക്കുണ്ട്? ഉത്തമാധികാരികൾക്കുണ്ട്. അതാണ് ഉത്തമാധികാരി. ഇപ്പൊ അതിന് പ്രഭാത കഥയായാലും ചൈതന്യം, നമ്മൾ ഏത് ആത്മീയാചാര്യന്മാർ, ഹൈ ലെവലുള്ള ആചാര്യന്മാരൊക്കെ ചിന്തിച്ചാൽ അറിയാം, അവർ പറഞ്ഞ വാക്കുകൾ അതേപോലെ തന്നെ നമ്മൾ എടുക്കാൻ കിട്ടും. നമ്മൾ അത്രയും പവറായിരിക്കും, അട്രാക്ഷൻ പവർ ആയിരിക്കും, ഭയങ്കര പവർ ആയിരിക്കും. സിമ്പിൾ അല്ല, ഭഗവാൻ ഇത്ര പവർ ഉണ്ടെങ്കിൽ ഭഗവാനെ സേവിക്കുന്നവർക്കും അതുപോലെ പവർ കിട്ടും അല്ലെ? മാഗ്നറ്റ് ആണ് ശരിക്കും, നമ്മളങ്ങോട്ട് വലിച്ചെടുക്കുക വരും. അതാണ് ഭക്തനുണ്ടാവേണ്ട ഗുണങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞത്. ഉത്തമാധികാരികളാവുമ്പോഴേക്കും ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോഴേക്കും കേൾക്കാത്ത ആൾക്കെന്ന് പോലെങ്കിൽ ഹരേ കൃഷ്ണ പറയും. അതാണ് ചൈതന്യ മഹാപ്രഭു കാടുകളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ മൃഗങ്ങൾക്കടക്കം അതിന്റെ വ്യത്യാസം ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകൾ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു അപ്പൊ 3 തരം ഭക്തന്മാരെ പറ്റിയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ എന്ത് പറയുന്നത്, ഇതിൽ ഭാവാർത്ഥത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനാണ്. പിന്നെ നമ്മളോട് ഒരു കാര്യം കൂടെ പറയാണ്, കാരണം വൈദ്യ സാഹിത്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്ന് പിന്നെ ബ്രഹ്മാവിൽ നിന്ന് നാരദിൽ നിന്ന് വ്യാസദേവൻ, ഇങ്ങനെയാണ് പോണത്. അപ്പൊ ഏതെങ്കിലും പരമ്പരയായിട്ട് കണക്റ്റഡ് ആയിരിക്കും, കണക്റ്റഡ് ആവണം. കാരണം ഒരു ഉത്തമാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 കാര്യങ്ങളാണ്. 1 അടിയുറച്ച ഭക്തി, 2 വൈദിക ഗ്രന്ഥങ്ങളെ അടിയുറച്ച ജ്ഞാനം, 3 ആ വ്യക്തിക്ക് ഏതെങ്കിലും പരമ്പരയായിട്ട് കണക്റ്റഡ് ഉണ്ടായിരിക്കും. അല്ലാത്തവർ ഉത്തമാധികാരി ആയിരിക്കില്ല. ഈ 3 കാര്യം ആരെങ്കിലും കണ്ടോ ആ വ്യക്തിനെ നമുക്ക് ആത്മീയാചാര്യനായിട്ട് എടുക്കാം. നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അറിവുള്ള വ്യക്തിയായിരിക്കും. അതാണ് പറയുന്നത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടതെന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ഇതില്? ഹരേ കൃഷ്ണ പ്രഭുജി, നമുക്ക് ഏകാദശി പാരായണം ഉണ്ടാവില്ലേ? എന്നായിരിക്കും? 14-നോ 15-നോ വരുക? ഡേറ്റ് എനിക്ക് നോക്കേണ്ടി വരും. നാളെ